മൈ പെറ്റ് പ്ലാന്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിളികൾ വളർത്തുന്ന എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ കിളികളുടെ വർദ്ധിച്ചു വരുന്ന ഈ ഫുഡിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. തിനയ്ക്കും സീഡ് മിക്സിനൊക്കെ ഇപ്പോൾ നല്ല വിലയാണ്. നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും ഇതിൻ്റെ വില കുറച്ച് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. പക്ഷേ കുറയാനൊന്നും പോകില്ല, ഇനി അത് കൂടാനാ പോകണുള്ളൂ. കാരണം ഓരോ ദിവസവും വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സാധനങ്ങളുടെയും. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സീഡ് മിക്സിൻ്റെ ധനയുടെ ഒക്കെ വില കൂടും. പക്ഷേ എത്ര വില കൂടിയാലും നമ്മുടെ ഈ അരുമ ഓമനകൾക്ക് നമ്മൾ ഫുഡ് മേടിച്ച് കൊടുക്കാണ്ടിരിക്കില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ബേഡ്സിൻ്റെ ഫുഡിനുണ്ടാകുന്ന ചിലവ് അതെങ്ങനെ കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇങ്ങനെ കോസ്റ്റ് കുറയ്ക്കാനായിട്ട് നിങ്ങൾ ഒരു കാരണവശാലും ഇവരുടെ ഫുഡിൻ്റെ കൊടുക്കുന്ന അളവിലുള്ള ക്വാണ്ടിറ്റി കുറയ്ക്കുക, അല്ലെങ്കിൽ നല്ല ഫുഡ് കൊടുക്കാതെ കുറച്ച് വില കുറഞ്ഞത് മേടിച്ച് കൊടുക്കുക, അങ്ങനെ ഒന്നുമല്ല നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ നല്ല ഫുഡ് തന്നെയാണ് ഇവർ കൊടുക്കാൻ പോകുന്നത്. പക്ഷേ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇവരുടെ ഫുഡിൻ്റെ കോസ്റ്റ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ആരും നമ്മുടെ ബേഡ്സിനെ മോശപ്പെട്ട ഫുഡ് അങ്ങനെ ഒന്നും മേടിച്ച് കൊടുക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുവാണ്. പക്ഷെ അവർക്ക് നമ്മൾ കൊടുക്കുന്നത് മാത്രമേ അവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പുറത്ത് പോയി പറന്ന് കിടന്ന് ഇതിന് കഴിക്കാനൊന്നും പറ്റില്ല. നമ്മൾ കൊടുക്കുന്ന ഫുഡ് മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ, ആക്സസിബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ഫുഡ് കൊടുത്ത് അവർക്ക് ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ ഇവരെ ഹാപ്പി ആക്കാൻ വേണ്ടി നല്ല ഫുഡൊക്കെ മേടിച്ച് വില കൂടിയ തന്നെയും നല്ല സീഡ് ബോക്സും ഒക്കെ മേടിച്ച് ഇവർക്ക് കൊടുക്കും. പക്ഷേ ഇവന്മാർ തിരിച്ച് നമുക്ക് എന്നും പണിയെ തരുന്നത് എന്താണെന്നല്ലേ? നമ്മളൊരു തെന വെച്ച് കൊടുക്കുക അല്ലെങ്കിൽ സീഡ് മിക്സ് വെച്ച് കൊടുക്കുക ചെയ്ത് കഴിഞ്ഞാൽ ഇവന്മാരതിൻ്റെ കാൽ ഭാഗവും തെരഞ്ഞ് കൊത്തി പറക്കി നശിപ്പിച്ച് പുറത്തേക്കടയൊക്കെ കളയും. ഈ വേസ്റ്റ് ആക്കുന്നതിന് ഒരു പെയിൻ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വെയിലുള്ള സമയത്തൊന്നും നമ്മൾ അറിയില്ല, പോട്ടെ പിള്ളേർ കഴിച്ച് കാണും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ വെയിലുള്ള സമയമൊക്കെ മാറി ചെറിയൊരു ചാറ്റൽ മഴ പെയ്താൽ മതി, അമര കൂടിൻ്റെ അടിയിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല പുൽമൈതാനങ്ങൾ നമുക്ക് കാണാൻ പറ്റും അമര കൂടിൻ്റെ അടിയിൽ. എന്താ ഈ തേന കളയണത് മൊത്തം നിലത്ത് വീണിട്ട് മഴ പെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാം മുളച്ച് പുല്ല് പോലെ നിൽക്കും. ഇത് കണ്ടു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, എന്തോരം തേനയാ പുള്ളിമാർ കളയണേന്ന് നമ്മുടെ മനസ്സിലൊരു സങ്കടം തോന്നും. എനിക്ക് തോന്നാറുണ്ട്, നിങ്ങൾക്കും തോന്നുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇവന്മാർ വേസ്റ്റ് ആക്കുന്ന ഫുഡ് സേവ് ചെയ്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഒരു ഫുഡിൻ്റെ മേടിക്കുന്ന കോസ്റ്റ് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. കാരണം ഒരു മാസം കൊടുക്കുന്ന ഫുഡ് നമുക്ക് വേണമെങ്കിൽ ഒരു 10-20 ദിവസം കൂടുതൽ നമുക്ക് ഇവന്മാർക്ക് കൊടുത്തിട്ട് പിന്നീടുള്ള ഫുഡ് ആ ഒരു ഇതിലേക്ക് മേടിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഫുഡ് കളയുന്നത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നത് സേവ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് വേ എന്ന് പറയുന്നത് നല്ല ഫുഡ് ഫീഡേഴ്സ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് ചെറിയൊരു കുരുക്ക് പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ സേവ് ചെയ്യാൻ പറ്റും. അത് തുടർന്ന് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ഒരെണ്ണം കാണിച്ചു തരാൻ ചെയ്ത്. പക്ഷേ നമുക്ക് മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള സ്മാർട്ട് ഫുഡ് ഫീഡേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാനുള്ളത് മാത്രം പുറത്ത് വരുന്ന ടൈപ്പ് ഫുഡ് ഫീഡേഴ്സ് ഉണ്ട്. അല്ലെങ്കിൽ അവരെ കൊക്ക് മാത്രം തല മാത്രം അകത്തിട്ട് കഴിച്ചിട്ട് പുറത്തിറങ്ങി വരാവുന്ന ടൈപ്പ് ഫുഡ് ഫീഡേഴ്സിന്, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള സ്മാർട്ട് ഫുഡ് ഫീഡേഴ്സ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. പക്ഷേ നിങ്ങൾ ഒരു പ്രാവശ്യം മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കോസ്റ്റ് ലോങ് ടൈമിലേക്ക് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഫുഡ് സേവ് ചെയ്യും. ഈ ഫുഡ് ഫീഡേഴ്സിൻ്റെ കോസ്റ്റ് നമുക്ക് അങ്ങനെ അഫക്റ്റ് ചെയ്യില്ല. കാരണം ഫുഡ് ഫീഡേഴ്സ് മേടിക്കാൻ നോർമൽ പാത്രത്തിൽ കൊടുത്ത് ഇവർ മൊത്തം കളയുന്ന ഫുഡ് മതി നമുക്കൊരു ഫുഡ് ഫീഡേഴ്സ് മേടിക്കാം. അപ്പോൾ സ്മാർട്ട് ഫുഡ് ഫീഡേഴ്സ് യൂസ് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ്. വേണമെങ്കിൽ ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ. പിന്നെ പ്രൈസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുകയുള്ളൂ. ഇച്ചിരി പ്രൈസ് കൂടുതലാണ്, പക്ഷേ ബെറ്ററാണ്. പക്ഷെ നിങ്ങൾക്ക് മേടിക്കാനൊന്നും പറ്റുകയില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം കാണിച്ചു തരാം, അതൊന്ന് ചെയ്ത് വെച്ച് കൊടുത്ത് നോക്കുക. ഈ ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്നത് നേരത്തെ നമ്മൾ എറണാകുളത്ത് ഒരു ഫാം വിസിറ്റ് പോയപ്പോഴാണ്. ആ വീഡിയോ ചാനലിലുണ്ട്, ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോയും കണ്ടു നോക്കുക. അപ്പോൾ അവരെങ്ങനെയാണ് അവിടെ ഫുഡ് ഫീഡേഴ്സ് സെറ്റ് ചെയ്തേക്കണമെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ഐഡിയ ആളെനിക്ക് പറഞ്ഞു തന്നതാണ്. ആൾക്ക് ഒത്തിരി ഫുഡ് ഏകദേശം 5-10 കിലോ വേസ്റ്റ് വന്നിരുന്ന സ്ഥാനത്ത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെ കുറച്ച് മാത്രമേ വേസ്റ്റ് വന്നോളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വെച്ചിട്ടാണ് നമ്മളിവിടെ ട്രൈ ചെയ്ത് നോക്കിയത്. ഇവിടുത്തെ കുഞ്ഞന്മാർക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ കുറച്ച് ഫുഡ് മാത്രമേ കളയുന്നുള്ളൂ. ഈ ആഫ്രിക്കൻ ലവ് ബേർഡിനെ കൊണ്ടാണ് ഏറ്റവും വലിയതല്ലേ. ഇവന്മാർ അകത്ത് കയറി തിന്നിട്ട് കോഴി തിരയും പോലെയാണ് ഈ തെനയൊക്കെ തിരിഞ്ഞ് പുറത്തേക്ക് ഇടുന്നത്. ചെന്ന് നോക്കുമ്പോൾ സങ്കടം വരും, ഇത് വാരിയെടുക്കാൻ പറ്റുമോ നിലത്ത് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊന്നും പറ്റില്ല. അപ്പോൾ ചെയ്ത് കൊടുത്തപ്പോൾ ഇവന്മാർ കുറച്ച് ഫുഡ് വേസ്റ്റ് ആക്കണതൊക്കെ കുറഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ ഫീഡർ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാമെന്നൊന്ന് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ഡപ്പ ഒരു 20-30 രൂപയെ വരുള്ളൂ. കുറച്ച് ക്വാളിറ്റി ഉള്ളത് മേടിക്കുക. കുറച്ച് കടിച്ചാലൊക്കെ പൊടിഞ്ഞു പോകില്ലാത്ത ഇങ്ങനെ പറഞ്ഞ് മേടിക്കുക. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള അടച്ചു വെക്കാനുള്ള 2 സൈഡിലും ഇത് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് തുറന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന, അതായത് ഫുഡൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഇതിങ്ങനെ വെച്ചിട്ട് ഇത് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മേൽഭാഗം കണ്ടോ ആ ഒരു റൗണ്ട് വരുന്നത്, അവിടെ മാത്രം നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഹോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതെന്താ ഹോൾ ഇടണമെന്നുള്ളത് നിങ്ങൾക്ക് തുടർന്ന് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നല്ല രീതിയിലൊന്ന് ഹോൾ ഇട്ട് കൊടുക്കുക. ഞാൻ വലിയ എക്സ്പേർട്ടൊന്നും അല്ല, എന്നാലും എനിക്ക് പറ്റുന്ന രീതിയിലൊന്ന് ഹോളിടാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഹോളിടുവാണെങ്കിൽ പെട്ടെന്ന് മുറിയുന്നുണ്ടാവും. കണ്ട പയ്യെ മുറിച്ചെടുക്കുക. ഒത്തിരി വലിയ ഹോൾ ഇടരുത്, ഒത്തിരി ചെറിയ ഹോൾ ഇടരുത്,
ഇത്തരം ഹോള് നിങ്ങളുടെ ബേഡ്സിൻ്റെ തലയുടെ ഭാഗത്ത് ഉള്ള അത്രയും ഹോള് മാത്രമേ ഇടാമുള്ളൂ. കാരണം ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്നുണ്ടോ കൃത്യ ഒരു അളവാണ് ഏകദേശം. ജസ്റ്റ് ഒന്ന് കണ്ടിച്ചെടുക്കുക. ഇപ്പോൾ നമുക്കൊരു ഹോളായിട്ടുണ്ട്. പക്ഷേ ഈ ഹോളായി കഴിയുമ്പോൾ സൈഡിലായിട്ട് വല്ല പൊരി പോലെയോ കുത്തണ പോലെയൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി അല്ലെങ്കിൽ ഉരച്ച് കളയുക. പയ്യെ ഉരച്ച് റെഡിയാക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മേത്തും കാലൊന്നും മുറിയരുതല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി പൊങ്ങിയിരിക്കുന്ന ഭാഗമൊക്കെ പയ്യൊന്ന് ഉരുക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല മിനുസമായിട്ടിരുന്നോളും. അല്ലെങ്കിൽ എന്തെങ്കിലും സാൻഡ് പേപ്പറോ എന്തെങ്കിലും തേച്ചൊന്നും ഒന്ന് കൂർത്തിരിക്കാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബോക്സ് സെറ്റായിട്ടുണ്ട്. ഇതിനകത്തേക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെ ബോക്സ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാരത് കുളവാക്കും. ഞാൻ ഇപ്പോൾ വെച്ച് കുഴച്ച് തരാം എങ്ങനെയാണ് കഴിക്കണേന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. കൂട്ടിൽ വെച്ച് കൊടുക്കാം. ഒരു കല്ല് കയറ്റിയേക്കുക. വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പാത്രമാണ് വലിയ വെയിറ്റില്ല. ഇവന്മാരത് പൊക്കി താഴെ ഇടും. നമ്മുടെ സീഡ് സേവ് ചെയ്യാൻ പോകുന്നതിനേക്കാളും കൂടുതൽ വെള്ളിയാവും, മൊത്തം വേസ്റ്റ് ആവും. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു കല്ലോ എന്തെങ്കിലും വെയിറ്റ് എന്തെങ്കിലും വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് സീഡ് മിക്സ് ഇതിനകത്തേക്ക് ഇടാം. സീഡ് മിക്സ് തന്നെയോ നിങ്ങൾ എന്താണ് കൊടുക്കണേ അത് കൊടുക്കുമ്പോൾ ബഡ്ജീസിൻ്റെ ലവ് ബേഴ്സിന് ഏതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫിഞ്ചസിന് യൂസ് ചെയ്യാൻ വരാൻ ഇതിനകത്ത് ഇറങ്ങിയിരുന്ന് കഴിച്ചോളും. വെച്ച് കാണിച്ചു തരാം ഞാൻ. ആദ്യം കുറച്ചെടുത്ത് സീഡ് മിക്സിനകത്തേക്ക് ഇടാം. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ സീഡ് മിക്സ് ആട്ടോ. എല്ലാം ഉണ്ട്, അത്യാവശ്യം എല്ലാ മില്ലറ്റും കൂടിയ നല്ലൊരു സീഡ് മിക്സാണ്. നേരത്തെ നമ്മൾ സീഡ് മിക്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഷോപ്പിൻ്റെയും ഇതിൻ്റെയൊക്കെ ഹോൾസെയിലായിട്ട് വിൽക്കുന്നവരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്താൽ നിങ്ങൾക്ക് നല്ല സീഡ് മിക്സ് അവിടെ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ നല്ല സീഡ് മിക്സ് മേടിച്ച് കൊടുക്കുക. ഇനി നമുക്ക് കൂട്ടിൽ വെച്ച് കൊടുത്ത് നോക്കാം. ഇപ്പോൾ വരുവന്മാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പയ്യെ പുതിയ പാത്രം ആയതുകൊണ്ട് ചിലപ്പോൾ ഇവന്മാർക്ക് പേടിയുണ്ടാവും. നമുക്ക് ഇതിനകത്തേക്ക് പയ്യെ ഒരു എന്തെങ്കിലും ഒരു പനിക്കൂർക്കയിലോ തുളസിയിലോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവന്മാർ ഇറങ്ങി വന്നാൽ പനിക്കൂർക്കയില കണ്ടു കഴിഞ്ഞാൽ ഓടി വരുമല്ലോ, ഒന്ന് കഴിച്ചോളും. മേളിലിരുന്ന് നോക്കുന്നുണ്ട് പയ്യെ. കണ്ട പയ്യെ ഇറങ്ങി വരും. എന്താടാ ഇവൻ കൊണ്ടുപോയി വെച്ചേക്കണേ, എനിക്ക് വേണ്ടിയാണോ? ഞാൻ നന്നായിട്ട് തിരഞ്ഞു പിറക്കി ജീവിച്ചാലോ, ഇവൻ എന്തൊക്കെ ഓട്ടയിട്ട് കൊണ്ടുപോയി വെച്ചിട്ടുള്ളൊന്നും പറ്റില്ല. അവൻ്റെ നോട്ടം കണ്ടോ, പുറത്ത് നോക്കുമ്പോൾ കാണാമല്ലോ. പുറത്തുനിന്ന് തന്നെ എടുക്കാൻ നോക്കുകയാണേല, കണ്ണാടി പോലെയല്ലേ ഇരിക്കണത്. അപ്പോൾ അവന്മാർ പുറത്തുനിന്ന് തന്നെ എടുക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ എന്നെ കാണിച്ചേക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ നോക്കും, പാത്രത്തിലേക്ക് നോക്കും, കണ്ടുപിടിക്കും. കണ്ട ഹോള് കണ്ടുപിടിച്ചത് അവനെടുത്തോളും. പയ്യെ കണ്ടടാ ആൾ കണ്ടുപിടിച്ചു. കണ്ട പൊക്കിയെടുത്തത്. അപ്പം ഇനി ഇവിടെ എടുക്കാന്നുള്ള ഹോള് മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ഇല വെച്ച് കൊടുത്തത്. കണ്ട് അപ്പോൾ അടിപൊളിയായിട്ട് കഴിക്കണേ. ഇറങ്ങിയിരിക്കുകയോ ഇല്ല, അടിപൊളിയായിട്ട് മേളിൽ നിന്ന് ഓരോന്ന് പെറുക്കി മര്യാദ കഴിച്ചുള്ളൂ. ഇപ്പോൾ ഇച്ചിരി പാടുപെട്ട് കഴിച്ചാലേ ഇവന്മാർ പഠിക്കുകയുള്ളൂ. ഇപ്പോൾ വലിയ ഫുഡ് ഫീഡേഴ്സിന് നമുക്കൊരു 200-250 വില കൊടുക്കേണ്ടി വരുമ്പോൾ ഇതിന് നമുക്കൊരു 10 രൂപയ്ക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ഫുഡ് ഫീഡേഴ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത് അറിയാമല്ലോ. അല്ലെങ്കിൽ ഇതിലും ബെറ്റർ വേ ഒക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇതിലും ബെറ്റർ ഫുഡ് ഫീഡേഴ്സ് മേക്ക് ചെയ്യുന്നവരൊക്കെ നമ്മുടെ ഇടയിൽ കാണും. അപ്പോൾ ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ, നമുക്കും അറിയാമല്ലോ. അപ്പോൾ ഈ കുഞ്ഞൻ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.